എംപോറോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞ എക്സ്പെരിമെന്റ് വീഡിയോ ആണ് ഗൈസ്. ഒരു ബേക്കിംഗ് സോഡയും വിനാഗിരിയും വെച്ചിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, ഫസ്റ്റ് വേണ്ടത് വിനാഗിരിയാണ് ഗൈസ്. സെക്കൻഡ് നമ്മുടെ ബേക്കിംഗ് പൗഡർ ആണ് ഗൈസ്. പിന്നെ കുപ്പിയും പിന്നെ 2 ബലൂൺ എടുത്തിട്ട് ഒന്ന് പൊട്ടിയാ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിട്ട്. ഇപ്പോൾ നമുക്ക് എക്സ്പെരിമെന്റിലേക്ക് പോകാം. ഗൈസ്, നമ്മൾ ഫസ്റ്റ് വിനാഗിരി ഇങ്ങനത്തെ ചെറിയ കുപ്പിയോ വേണ്ടത് ഗൈസ്. കയ്യിൽ ചെറിയ കുപ്പിയൊന്നും കിട്ടിയില്ല ഗൈസ്. അതോട് ഞങ്ങൾ ഇതെടുത്തു. ഫസ്റ്റ് വിനാഗിരി ഇത് കൂടുതൽ കഴിക്കണം ഗൈസ്. തിരി ഒഴിച്ചിട്ടുള്ള ഗൈസ് കാണാം. ഇനി കുറച്ചും കൂടെ ഒഴിക്കാം ഗൈസ്. നമുക്ക് അടുത്തതായി ബേക്കിംഗ് പൗഡർ എടുക്കണം ഗൈസ്. ബേക്കിംഗ് പൗഡർ കുറച്ചും കൂടി കഴിക്കണം ഗൈസ്. മൊത്തം കഴിക്കണം ഗൈസ്. വിനാഗിരി നല്ല വേണം, ബേക്കിംഗ് സോഡ അത്രയ്ക്ക് വേണ്ട. അടുത്തതായിട്ട് ബേക്കിംഗ് പൗഡർ എടുക്കണ്ട ഗൈസ്. പക്ഷെ നമുക്ക് ബേക്കിംഗ് പൗഡർ ഒരു റിയാക്ഷൻ കാണില്ല. കുറച്ചായി ആകുന്നുണ്ട് ഗൈസ്. ഗൈസ് നല്ല പൊന്തുണ്ട് ഗൈസ്. ടെസ്റ്റിനൊക്കെ പൊന്തുണ്ട് ഗൈസ്. ഗൈസ് ബലൂൺ ഇത്തിരി ഓട്ടയുണ്ട് ഗൈസ്. ഗൈസ് കുറേ നേരമായി ഗൈസ്. ഒരു 15 മിനിറ്റ് ആയതിനു ശേഷം ഇത്രയും പൊങ്ങി ഗൈസ്. കാണാം ഇങ്ങനെയാ ഗൈസ്. ഇത്രയ്ക്കായി ഗൈസ്. കുറച്ചും കൂടെ വീർക്കുന്നാണ് നമ്മൾ വിചാരിച്ചത്. വീർക്കുന്നില്ല ഗൈസ്. നമുക്ക് കെട്ടി മേലേക്ക് കൊണ്ടു നോക്കാം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലേക്കും കിട്ടും ഗൈസ്. പിന്നെ മനസ്സിലായി ഇത് ഓട്ട ബലൂണാണ്. അതെ ഗൈസ്, ഓട്ട ആയതുകൊണ്ട് പകുതിയും പോയി ഗൈസ്. പുതിയത് പകുതിയും പോയി ഗൈസ്. പിന്നെയും കുറച്ചായി പോകുന്നുണ്ട് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. അപ്പൊ ഇതിനെക്കാട്ടി കിടക്കാച്ച് വീഡിയോ പിന്നെ സൈൻ ഔട്ട്.